എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ബ്രേക്ക്ഫാസ്റ്റ് കറി ചെറുപയർ കപ്പയിട്ട് വെച്ചത്. അരക്കിലോ കപ്പ ചെറുതായി മുറിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഇതിന് വേണ്ടത് അരക്കിലോ ചെറുപയർ എടുത്തിട്ടുണ്ട്. അവരെ ഒന്ന് വെള്ളമൊഴിക്കുന്ന ഇത് കുക്കറിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നത്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പും ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഇതൊക്കെ ഇട്ട് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാക്കിയിട്ട് ഇത് മൂടി വെച്ച് കിഴങ്ങ് ഇതാ വെന്ത് വരുന്നുണ്ട്, തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഊറ്റി മാറ്റി വെക്കാം കിഴങ്ങിന്, ഈ ചെറുപയറിലേക്ക് ഇടാൻ വേണ്ടിട്ട്. നമ്മള് കിഴങ്ങ് ഇനി ഒന്ന് ഊറ്റിയെടുത്ത് നമുക്ക് കിഴങ്ങ് എപ്പോഴും ആദ്യം ഒന്ന് വെള്ളം തിളപ്പിച്ച് ഊറ്റിയ ശേഷമാണ് നമ്മൾ എടുക്കുക. അത് തിളച്ചു വരുന്നുണ്ട്, അതിലോട്ട് ഇപ്പൊ നമ്മളെ കിഴങ്ങും കൂടെ ഇടുകയാണ്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് വേവിക്കാം. കുക്കർ അടച്ചു കഴിഞ്ഞ് ഇനി മൂന്ന് നാല് വിസില് വരുന്നവരെ വന്ന ശേഷം നമുക്ക് മാറ്റി വെക്കാം. ലാസ്റ്റില് മിക്സ് ചെയ്യേണ്ടത് അരമുറി തേങ്ങ എടുത്തിട്ട്, നമ്മളിപ്പോ തേങ്ങ കൊത്ത് ആണ് ആക്കിയെടുത്തത്, അതൊന്ന് മിക്സിയിലടിച്ച് അതിനെ ചെറുപയറിലേക്ക് ഒഴിക്കാം. ടേസ്റ്റ് കൂടുതൽ ചെറുകിയ തേങ്ങ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇപ്പൊ നമ്മള് ചെറുകാനുള്ള എളുപ്പത്തിന് വെറുതെ മുറിച്ചിട്ട് മിക്സിയിലടിക്കുന്നതാണ്, ചെറുകാതിരിക്കാനുള്ള എളുപ്പ വഴി. നമ്മൾ തേങ്ങ അടിച്ച് വെക്കുവാണ്. ചിലരൊക്കെ അധികവും തേങ്ങാ പാലാണ് ആക്കാറ്. നമ്മള് തേങ്ങ നല്ല പോലെ അടിച്ചത് തന്നെയാണ് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മളെ ചെറുപയർ കറിക്ക് വറവിടാനുള്ളത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും പച്ചമുളകും. ഇത് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. വറവ് ചെയ്യാതെയും ആൾക്കാർ വെക്കും, കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാലും ഓക്കെയാണ്. വിസിൽ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ പ്രഷർ പോയി, നമ്മൾ മാറ്റി വെച്ച് തുറന്ന് നോക്കാം. ഓക്കെ, ചെറുപയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചെറുപയറും കപ്പയും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മള് കുക്കറിലേക്ക് വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്യാം. അരമുറി തേങ്ങ അടിച്ചു വെച്ചതാണ്, അത് ഇതിന് പകരം നമുക്ക് തേങ്ങാപ്പാലും ഉപയോഗിക്കാം. തേങ്ങ കൂടെ ചേർത്ത് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ ഈ കറിക്ക്. അപ്പൊ നല്ല കുറുകിയ നല്ല ചെറുപയർ കപ്പയൊട്ട് വെച്ചത് പുട്ടിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള കറിയാണിത്. തിളച്ച് വരുന്നുണ്ട്, നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് തേങ്ങ ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇപ്പം ഒഴിക്കാം. അതിനുശേഷം ഉപ്പ്, ഇതിന്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. കുറവായിരുന്നു, ഒരു 1.5 ടീസ്പൂൺ കൂടെ ഉപ്പ് വേണ്ടി വരും. കിലോ ചെറുപയർ കറിക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, ഇപ്പൊ പാകമാണ്. നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് ലാസ്റ്റ് വറവ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അത് കടുകിട്ട് ബാക്കി ചെറിയ ഉള്ളി ഇട്ട് വറവ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടുന്നുണ്ട്, അതിന് ശേഷം ചെറിയ ഉള്ളി മുറിച്ച് വെച്ചത് ചേർക്കുക. ഇതൊന്ന് ബ്രൗണിഷ് ആകുന്ന സമയത്ത് നമുക്ക് പച്ചമുളകും കറിവേപ്പിനെയും ലാസ്റ്റിട്ട് താളിക്കാം. നമ്മളെ ഉള്ളി വെളിച്ചെണ്ണയിൽ വറവ് ചേർത്തത് അതിൻ്റെ അതിലേക്ക് ലാസ്റ്റ് നമുക്ക് പച്ചമുളക് ചേർക്കുക. കറിവേപ്പിനെയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് താളിക്കാൻ റെഡി ആയി കഴിഞ്ഞു. ലാസ്റ്റ് സ്റ്റെപ്പാണിത്. വറവ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നല്ല ടേസ്റ്റുള്ള ചെറുപയർ വിത്ത് കപ്പക്കറി റെഡിയായി കഴിഞ്ഞ് നല്ലൊരു ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. പെട്ടെന്ന് അരമണിക്കൂറിന് ഉണ്ടാക്കാൻ പറ്റിയ കപ്പയിട്ട് വെച്ച കറി നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയത്. എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയർ വിത്ത് കപ്പ കറി പുട്ടും ഇതേമാതിരി വെച്ച് നോക്കുക. നമ്മൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
ആയിരിക്കും.